മന്ത്രിയായാൽ ഇങ്ങനെ തന്നെ വേണം. തന്റെ മണ്ഡലത്തിലേക്കുള്ള പാലം ഒഴുകിപ്പോയി. എന്നാൽ എന്ത്, ഗോവണിയിൽ 4 കാലിൽ മന്ത്രി നദി മുറിച്ചു കടന്നു. പ്രളയത്തിലും മേഘവിസ്ഫോടനങ്ങളിലും തകർന്നു തരിപ്പണമായ ഹിമാചൽ പ്രദേശിലെ തന്റെ മണ്ഡലമായ ലാഹോൾ-സ്പിതിയിലെത്തിയതാണ് ഗോത്ര വികസന മന്ത്രി രാംലാൽ മാർക്കണ്ട. ശംഷ ഗ്രാമത്തിലേക്കുള്ള ഏക പാലം പ്രളയത്തിൽ തകർന്നു. എന്തായാലും പാലമില്ലാത്തത് കൊണ്ട് തന്റെ സന്ദർശനം റദ്ദാക്കി തിരികെ പോകാനെന്നും രാംലാൽ മാർക്കണ്ട തുനിഞ്ഞില്ല. ഒരു ഗോവണി ഉപയോഗിച്ച് അതിസാഹസികമായി മന്ത്രി നദി മുറിച്ചു കടന്ന് അപ്പുറത്തെത്തി. MLA ആയാൽ മന്ത്രിയായാൽ ഇങ്ങനെ തന്നെ വേണം. നാഷണൽ ഡെസ്ക്, കേരള കൗമുദി.